നമസ്കാരം. വാവ സുരേഷ് എന്ന മനുഷ്യൻ്റെ ആത്മവിശ്വാസവും അസാമാന്യമായ ധൈര്യവും, ഡോക്ടർമാരുടെ ആത്മാർത്ഥമായ പരിശ്രമം, ഒപ്പം ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രാർത്ഥന, ഇതെല്ലാം അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. അപകടകാരിയായ ഒരു മൂർഖൻ്റെ കടിയേറ്റ് ഗുരുതരാവസ്ഥയിലായ വാവ സുരേഷിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ വലിയ പുരോഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരത്തു നിന്ന് വിഷാംശങ്ങളെല്ലാം നീങ്ങിയതായി ഡോക്ടർമാർ അറിയിക്കുന്നു. അദ്ദേഹം ഓർമ്മശക്തി വീണ്ടെടുത്തു, അദ്ദേഹം സംസാരശേഷി വീണ്ടെടുത്തു. അങ്ങനെ ശുഭകരമായ വാർത്തകളാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്നത്. ഒപ്പം തത്വമയി ന്യൂസിൻ്റെ പ്രേക്ഷകരും വാവ സുരേഷിനെക്കുറിച്ചും അദ്ദേഹത്തിന് നേരെ ഉയരുന്ന ഭീഷണി അല്ലെങ്കിൽ വിമർശനങ്ങളെക്കുറിച്ചുമെല്ലാം ചില തത്വമയി ന്യൂസിൻ്റെ പ്രേക്ഷകർ ഞങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും ഞങ്ങളിതാ പങ്കുവയ്ക്കുന്നു. നമ്മുടെ എല്ലാം, പ്രത്യേകിച്ച് എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് വാവ സുരേഷ്. കഴിഞ്ഞ 6 മാസത്തിന് മുമ്പ് എൻ്റെ വീട്ടിൽ വാവ സുരേഷ് വരികയുണ്ടായി. വന്ന ഒരുപാട് പ്രയാസങ്ങൾ എന്നോട് പറഞ്ഞു. പക്ഷേ പരിമിതിയുണ്ടല്ലോ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പരാതികൾ കേൾക്കാനും പരിഹരിക്കുവാനും എന്നെ സംബന്ധിച്ചിടത്തോളം പരിമിതിയുണ്ട്. അത് സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ചെയ്യേണ്ട പ്രവൃത്തികളാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് യാതൊരു തരത്തിലുമുള്ള ഒരു അംഗീകാരം അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്നുള്ള പ്രയാസം വളരെ ദുഃഖകരമായി അദ്ദേഹം കഴിഞ്ഞ ഒരു 6 മാസത്തിന് മുമ്പ് എൻ്റെ വീട്ടിൽ സ്വകാര്യമായ ഒരു സന്ദർശനത്തിന് വന്ന സമയത്ത് എന്നടുത്ത് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മൾ പലർക്കൊക്കെ പത്മശ്രീയോ ഒക്കെ കൊടുക്കാറുണ്ട്. അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ നിന്നും ഒരു പത്മശ്രീക്ക് യോഗ്യനായ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് വാവ സുരേഷ് എന്ന് എനിക്ക് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹം കഴിഞ്ഞ 3-4 ദിവസത്തിന് മുമ്പ് മൂർഖൻ പാമ്പിൻ്റെ കടിയേറ്റ് ചങ്ങനാശ്ശേരിയിൽ അദ്ദേഹത്തിൻ്റെ വലിയ ഗുരുതരമായ പരിക്കേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടക്കുന്നതായി ഞാൻ മനസ്സിലാക്കി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ള ഡോക്ടർ ഹരി അദ്ദേഹം എൻ്റെ വാർഡിൽ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ മരിക്കുന്ന സമയത്ത് വന്നായിരുന്നു. കാര്യങ്ങളൊക്കെ അദ്ദേഹത്തുമായിട്ട് സംസാരിച്ചു. ഡോക്ടർ ഹരി എന്നോട് പറഞ്ഞത് അത്ഭുതകരമായ ദൈവാധീനമെന്ന് വേണം പറയാൻ അദ്ദേഹത്തിൻ്റെ പിന്നെ തിരിച്ചുവരവ്. ആ തിരിച്ചുവരവ് ശരിക്കും കേരള ജനതയുടെ, കേരളത്തിൽ ജനത്തില്ല, വാവ സുരേഷിനെ സ്നേഹിക്കുന്ന ലോകത്തുള്ള ഒട്ടനവധി ജനങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ അവരുടെ എല്ലാം പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് തിരിച്ചു വരുന്നത്. തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സംഘടനകളും അദ്ദേഹത്തിൻ്റെ പരാതികളും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും നമ്മുടെ ഗവൺമെൻറ്റുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അദ്ദേഹത്തിന് ഇനിയുള്ള കാലമെങ്കിലും അദ്ദേഹം ഈ പല അധികാരികളുടെയും മുന്നിൽ പലവട്ടം പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആരെയും വ്യക്തിപരമായി പേരെടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം പലവട്ടം പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ആരുടെ ഒരു അധികാരികളുടെയും മുന്നിൽ നിന്നും യാതൊരു തരത്തിലുമുള്ള നീതി കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം ദുഃഖ സൂചകമായി എന്നോട് സംസാരിച്ചത്. ഒരു 4, 5, 6 മാസമേ ആവുകയുള്ളൂ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജഗദീശ്വരൻ അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. വാവ സുരേഷ് എന്ന് പറയുന്ന വ്യക്തി കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ തിരുവനന്തപുരത്ത് ശ്രീകാര്യത്ത് ജനിച്ചു വളർന്ന നമുക്കും കൂടെ ഒരു അഭിമാനമാണ്. ഇത്രയും അംഗീകാരവും ഇത്രയും പ്രശസ്തിയും ഒക്കെ ഉള്ള വാവ സുരേഷിൻ്റെ തിരിച്ചുവരവ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചതാണ്. തീർച്ചയായിട്ടും തിരിച്ചു വരുമെന്നാണ് തന്നെ, തിരിച്ചു വരും. അദ്ദേഹം പൂർവാധികം ശക്തമായി അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വാവ സുരേഷിൻ്റെ കാര്യം ഇത് അറിഞ്ഞത് മുതൽ എനിക്ക് മനസ്സിൽ വലിയ വിഷമമാണ്. എൻ്റെ വീടിൻ്റെ അടുത്തു നിന്ന് വന്ന് ഇതേപോലെ പലവരും വിളിച്ചു പറഞ്ഞ് വന്ന ഉടനെ വന്ന് ഈ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇത് അറിഞ്ഞതിന് ശേഷം വലിയ ദുഃഖത്തിലാണ്. ഞാൻ ഒരു ഈശ്വര വിശ്വാസിയാണ്. ഞാൻ എന്നും പൂജാമുറിയിൽ വിളക്കെത്തിക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളും പറയും പോലെ വാവ സുരേഷിൻ്റെ കാര്യവും നല്ല ആരോഗ്യത്തിൽ വന്ന് ചെയ്യുന്ന ജോലി വീണ്ടും തുടർന്ന് പോകണമെന്നുള്ള ഒറ്റ ആഗ്രഹത്തിൽ ഞാൻ മുന്നോട്ട് പോകുകയാണ്. വിമർശനം അത് പലരും വിമർശിക്കും. നല്ല കാര്യം ചെയ്യുന്നവരെ പലരും ഈ സാമൂഹ്യ വിരുദ്ധരെ പോലത്തെ ഉള്ളൊരു ചില ഘടകങ്ങൾ പല മേഖലയിൽ നിന്ന് വിമർശിക്കും. അതൊന്നും ചെവി കൊടുക്കേണ്ട കാര്യമില്ല. മാന്യമായിട്ടുള്ളവരെ എന്തും പറയാൻ ചില ജനങ്ങൾ ഉണ്ട്, ഇതിനിടയിലുണ്ട്. നമ്മളെ മലയാളീസം തന്നെ അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒരു നല്ല ചെയ്യണവരെ പല ദൂഷണം പറയും. ഇങ്ങനെയുള്ളൊരു
സംഭവമാണ് നമ്മളെ കേരളത്തിലുള്ള തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വില മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യമേ ഇല്ല. ഈ ഭൂമി വിട്ട് പോയാലും ഈ ബാബ സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി ഈ ഭൂമിയിൽ തന്നെ ജീവിച്ചിരിക്കണം. എന്ന് കഴിഞ്ഞാൽ ഒരുപാട് കുടുംബത്തിൻ്റെ ജീവിതവും അവർക്കുള്ള മനസമാധാനവും അവർക്ക് സന്തോഷം ഉണ്ടാക്കി കൊടുത്ത മനുഷ്യനാണ് ആ വ്യക്തി. ആ വ്യക്തിയെ ദീർഘായുസ് നേർന്നുകൊണ്ട് എന്നും നമ്മളെപ്പോലെയുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ കൂടെ നിൽക്കും. ഒരിക്കലും വിമർശിക്കുന്നവരെ നമ്മൾ ഉൾക്കൊള്ളൂല. വിമർശനങ്ങളല്ല, ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. ആ അംഗീകാരം ആ വ്യക്തിക്ക് എന്നോ കിട്ടിക്കഴിഞ്ഞു, ഈശ്വരൻ കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ആ വ്യക്തി ഇന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ആപത്തുറ്റുമ്പോൾ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. തെറ്റൊന്നും എനിക്ക് തോന്നിയില്ല, എപ്പോഴും ചെയ്യുന്ന ശരിയാണ്. അതായത് നമ്മളെ നല്ലതിന് വേണ്ടിയും എല്ലാത്തിനും വേണ്ടിയും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിലൊന്നും കാര്യമില്ല കേട്ടോ. മനുഷ്യത്വം എപ്പോഴും ഫോളോപ്പ് ചെയ്യുക, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഇത്. അദ്ദേഹത്തിന് അറിയാം എങ്ങനെ രക്ഷപ്പെടണം. അത് എപ്പോഴും കോൺഫിഡൻസ് മൈൻഡാണ്, എപ്പോഴും ഫുൾ ഓണാണ്, എപ്പോഴും അദ്ദേഹത്തിന് ധൈര്യമാണ് എപ്പോഴും. അപ്പോൾ അതിൻ്റെ കൂടെ മരുന്ന് കൂടുതൽ പ്രവർത്തിക്കുകയുള്ളൂ. അദ്ദേഹത്തിന് ഭയങ്കര ധൈര്യമാണ്, എപ്പോഴും അയാൾ കോൺഫിഡൻസ് വരാറുണ്ട് എപ്പോഴും എല്ലാവരും.